Hello, Assalamualaikum. Welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ ക്രീമി ചിക്കൻ റോളിൻ്റെ റെസിപ്പിയാണ്. അപ്പം ഇതുണ്ടാക്കാൻ നല്ല സിമ്പിളാണ്. അപ്പം വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ആക്കുക. എന്നാലേ ഉള്ളൂ ഞാൻ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. ആദ്യം തന്നെ നമുക്ക് ചിക്കൻ റോളിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കാം. ഫില്ലിങ് റെഡിയാക്കാനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുക്കുക. പിന്നീട് ചെറുതാക്കി കട്ടാക്കിയിട്ടുള്ള വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു 5-8 വെളുത്തുള്ളി ചെറുതാക്കി കട്ടാക്കി എടുത്തിട്ടുള്ളതാണ്. അതൊന്ന് ജസ്റ്റ് ഒന്ന് കളർ മാറി വരുമ്പോൾ ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ ചെറുതാക്കി കട്ടാക്കിയിട്ടുള്ള പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുക. പച്ചമുളക് ഒരു 3 എണ്ണം വരെ എടുക്കുക കേട്ടോ. പിന്നീട് ഞാനിതിലേക്ക് സവാള കട്ടാക്കി ഇതിട്ട് കൊടുക്കുന്നുണ്ട്. സവാള അതേപോലെ തന്നെ 2 സവാള നേരിയതാക്കി കട്ടാക്കിയിട്ടുള്ളതാണ്. ഇനി ഇതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കണം. അതിനായിട്ട് ഇതൊന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നല്ലോണം മിക്സ് ആക്കിയിട്ട് ഒരു 2 സെക്കൻഡ് ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ സവാള ഇവിടെ ഏകദേശം ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ ഞാനിവിടെ ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. എന്നിട്ട് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് വീണ്ടും ഒന്ന് വേവിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ ഉള്ളി ഇവിടെ നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട്. നമ്മളെ മസാല പൗഡേഴ്സിൻ്റെ പച്ചമുളകൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കണം. ചിക്കന് ഞാൻ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുള്ള ചിക്കനാണ്. ചിക്കൻ ഫ്രൈ ആക്കാൻ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ട് ഒന്ന് മിക്സിൻ്റെ ജാറിലിട്ട് ക്രഷ് ആക്കി എടുത്തതാണ്. ചിക്കൻ ഇങ്ങനെ ഫ്രൈ ആക്കി തന്നെ ഇടണമെന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പും കുരുമുളകും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ട് അതൊന്ന് മിക്സിൻ്റെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ആക്കിയിട്ട് അത് ചേർത്ത് കൊടുത്താലും മതി. ഏതാണെങ്കിലും ഓക്കെയാണ് കേട്ടോ. ഞാൻ എൻ്റെ അടുത്ത് ഫ്രൈ ആക്കി ചിക്കന് സ്റ്റോർ ചെയ്ത് വെച്ചതുള്ളതുകൊണ്ട് ഞാൻ അത് ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നീട് ഇതിലേക്ക് ഒരു പിടി ചപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഫില്ലിങ് ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഈ ചപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഈ ചിക്കൻ്റെ ഫില്ലിങ്ങിലോട്ട് ഒരു സോസും കൂടെ ആവശ്യമുണ്ട്. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. വൈറ്റ് സോസ് ആയിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ബട്ടർ തന്നെ എടുക്കാൻ നോക്കുക കേട്ടോ. ഓയിലൊന്നും എടുക്കരുത്, ബട്ടർ തന്നെ എടുക്കണം. ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പോൾ അതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കുക. മൈദ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. ഈ ടൈമിലൊക്കെ ഫ്ലെയിം നല്ലോണം സിമ്മിലായിരിക്കണം കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ ഇതൊക്കെ ചെയ്തെടുക്കാൻ. മൈദ ഒന്ന് ചേർത്ത് കൊടുത്ത് ഒന്ന് നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം ഒരു 1/4 കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാല് ചേർത്ത് കൊടുത്തിട്ടും കൈയെടുക്കാതെ നല്ലോണം മിക്സാക്കി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ മൈദ കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. പാലൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്കൊരു 1/4 ടീസ്പൂൺ കുരുമുളക്, ഒരു പിഞ്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ വൈറ്റ് സോസ് ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മളെ വൈറ്റ് സോസ് ഈ ഒരു തിക്നെസ്സിലാട്ടാണ് വേണ്ടത്. പിന്നീട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ്റെ ഫില്ലിങ്ങിലോട്ട് ഈ വൈറ്റ് സോസ് ഒന്ന് ചേർത്ത് കൊടുക്കുക. ഈ വൈറ്റ് സോസ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കൻ റോളിലേക്കുള്ള നല്ല ക്രീമി ആയിട്ടുള്ള ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് ഞാൻ. പിന്നീട് നമുക്ക് ചിക്കൻ റോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബ്രെഡാണ് വേണ്ടത്. ഞാനിവിടെ ഒരു 5-6 കഷ്ണം ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ സൈഡ് പോർഷൻ ഒന്ന് കട്ടാക്കി എടുക്കുന്നുണ്ട്. ഈ ബ്രൗൺ കളറിലുള്ള സൈഡ് പോർഷൻ ഒന്ന് ഇങ്ങനെ കട്ടാക്കി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചിക്കൻ റോള് ഷേപ്പ് ആക്കി എടുക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ സൈഡൊക്കെ ഒന്ന് കട്ടാക്കി എടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ബ്രെഡൊക്കെ ഫുള്ളും സൈഡൊക്കെ കട്ടാക്കിയിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് റോളാക്കി എടുക്കണം. അതിനായിട്ട് നോർമൽ വാട്ടറിലേക്ക് നമ്മൾ ഈ ബ്രെഡ് ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. ജസ്റ്റ് ഒന്നൊന്ന് മുക്കിയെടുത്താൽ മതി. എന്നിട്ട് ഇതേ ഞാൻ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് കൈ വെച്ചിട്ട് അതിലുള്ള വെള്ളം നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് അതൊന്ന് കളയണം. വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾ നന്നായിട്ട് സൂക്ഷിക്കണം. ഓവറായിട്ട് ഒന്നും ഇങ്ങനെ വെള്ളത്തിലിട്ടുങ്ങാണ്ട് ഇങ്ങനെ എടുക്കരുത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചിക്കൻ റോൾ ഇങ്ങനെ ഷേപ്പാക്കി എടുക്കാനൊന്നും കഴിയില്ല. ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്തെടുത്താൽ മതി കേട്ടോ.
എന്നിട്ട് നമ്മളൊരു 1.5 ടേബിൾ സ്പൂണോളം ഫില്ലിങ് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുക. ഞാനിങ്ങനെ പറയുന്നതിനേക്കാളും നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് റോൾ ചെയ്തിട്ട് ഇതിൻ്റെ 2 മൂലയും ഇതേപോലെ ഉള്ളിലേക്ക് ആക്കിയിട്ടൊന്ന് വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ നമ്മൾ ഒരു റോൾ ഇവിടെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ ബാക്കിയുള്ളതും കൂടെ നമുക്കിങ്ങനെ റോളാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ ഇവിടെ എല്ലാ ബ്രെഡും ഇങ്ങനെ റോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എഗ്ഗിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കണം. നമ്മൾ കട്ട്ലേറ്റ് ഒക്കെ ചെയ്യില്ലേ, അതേപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. ആദ്യം ഞാൻ ഒന്ന് എഗ്ഗിലിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ബ്രെഡ് ക്രംസിലിട്ടിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. ഇതേപോലെ തന്നെ നമുക്ക് എല്ലാ റോളുകളും ഇങ്ങനെ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ മുഴുവൻ ചിക്കൻ റോളുകളും ബ്രെഡ് ക്രംസിലിട്ടിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഫ്രൈ ആക്കാനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഓരോ റോൾസും അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ സൈഡും കൂടെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ റോള് 2 സൈഡും ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അതുപോലെ തന്നെ ബാക്കിയുള്ള റോളും കൂടെ നമുക്കിങ്ങനെ എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇങ്ങനെ നമ്മൾ മുഴുവൻ ചിക്കൻ റോളും ഇങ്ങനെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇത് ഇഫ്താറിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്സാണ് കേട്ടോ. നമ്മളെല്ലാവരും ചിക്കൻ റോൾ ഉണ്ടാക്കുന്നുണ്ടാവും. പക്ഷേ ഇങ്ങനെ വൈറ്റ് സോസ് ഇട്ടിട്ട് ഒന്ന് റെഡിയാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് റെഡിയാക്കി നോക്കി. നമ്മൾ നോർമലായിട്ട് ചിക്കൻ റോൾ ഉണ്ടാക്കുന്നതിനെക്കാട്ടും വേറൊരു ടേസ്റ്റ് തന്നെ കേട്ടോ ഇതിന്. നല്ല ക്രീമി ആയിട്ടിരിക്കും നമ്മളെ ഉള്ളിലുള്ള ഫില്ലിങ്. ഇത് നല്ലൊരു ടേസ്റ്റുള്ള ചിക്കൻ റോളാണ്. എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കി. നമ്മുടെ ചിക്കൻ റോളിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായാൽ ഒന്ന് ലൈക്കും ഷെയറും ചെയ്തേക്കണേ. ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം.